വെൽക്കം ബാക്ക് ടു എഡ്യൂവാല 2.0. ഇന്ന് നമ്മൾ പ്ലസ് ടുക്കാർക്ക് വേണ്ടിയിട്ട് ബിസിനസ് സ്റ്റഡി ചാപ്റ്റർ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബിസിനസ് സ്റ്റഡി സബ്ജക്റ്റിലെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ എക്സാം സ്പെഷ്യൽ ഫോക്കസ് ഏരിയ മാത്രം നമ്മൾ ഇവിടെ നോക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾ ഇതിൽ പഠിക്കേണ്ട കുറേ ഷോർട്ട് നോട്ടുകൾ, അത് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് തന്നെ ബിസിനസ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ മെയിൻ ഹെഡ് അല്ലെങ്കിൽ സബ് ഹെഡ് മാത്രം ബൈ ഹാർട്ട് ചെയ്യുക അല്ലെങ്കിൽ മനസ്സിലാക്കി പഠിക്കുക. അതിൻ്റെ ഉള്ളിൽ എഴുതുന്നതൊക്കെ കണ്ടന്റുകളൊക്കെ നമുക്ക് ഇഷ്ടം മാതിരി നമുക്ക് അറിയണ പോലെ എഴുതാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ മെയിൻ കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ ഈ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് നേച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെന്റ് ആണ്. മാനേജ്മെന്റിനെ കുറിച്ചിട്ട് മാനേജ്മെന്റ് എന്താണ്, അതിന്റെ ഫീച്ചേഴ്സ്, മീനിങ്, നേച്ചർ, ലെവൽസ്, ഇമ്പോർട്ടൻസ് ഒക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററിൽ നിങ്ങൾ പഠിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഇത് ഞാൻ ഫോക്കസ് ഏരിയയാണ് കാണിച്ചു തന്നിരിക്കുന്നത്. ഈ ഫോക്കസ് ഏരിയയിൽ മീനിങ് ആൻഡ് ഫീച്ചേഴ്സും ഒബ്ജക്റ്റീവ്സും നേച്ചർ ഓഫ് മാനേജ്മെന്റ്, ലെവൽസ് ഓഫ് മാനേജ്മെന്റ്, പിന്നെ ഒരു ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ് ഉണ്ട്. അത് ചെറിയൊരു ഭാഗമാണ്, ജസ്റ്റ് അറിഞ്ഞിരിക്കണം. കാരണം പിന്നീട് നമ്മൾ ബിസിനസ് സ്റ്റഡിയിൽ വരുന്ന എല്ലാ ചാപ്റ്ററുകളും ആ ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ് ആണ്. പിന്നെ കോർഡിനേഷൻ എന്ന് പറഞ്ഞാൽ വലിയ ഇമ്പോർട്ടൻസ് ആയ ഒരു പോർഷനും കൂടി നമ്മളിതിൽ പഠിക്കുന്നുണ്ട്. കോർഡിനേഷനും അതിൻ്റെ ഇമ്പോർട്ടൻസും ഇത്രയാണ്. നമ്മൾ ചെറിയൊരു പാടാണ്, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈസി ആയിട്ട് നമുക്ക് ഹെഡിങ്ങുകളൊക്കെ എഴുതാം. ഒബ്ജക്റ്റീവ്സ് തന്നെയാണ് നമുക്ക് ഇമ്പോർട്ടൻസിലും വരിക, ഫീച്ചേഴ്സ് തന്നെയാണ് നമുക്ക് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിലൊക്കെ വരിക. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകേണ്ടത് വാട്ട് യു മീൻ ബൈ മാനേജ്മെന്റ് ആണ്. എന്താണ് മാനേജ്മെന്റ്? അപ്പൊ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒറ്റ സെന്റൻസ് മാത്രം മെയിൻ ആയിട്ട് ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കാം. മാനേജ്മെന്റ് ഈസ് ദൻ ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതർ പീപ്പിൾ. അതായത് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എൻ ആർട്ടാണ്, ഒരു കലയാണ്. ഗെറ്റിംഗ് തിങ്സ്, നമുക്ക് സാധനങ്ങൾ കിട്ടുക എങ്ങനെ? ഡൺ ത്രൂ അതർ പീപ്പിൾ, ബാക്കിയുള്ള പീപ്പിളിലൂടെ നമുക്ക് എന്ത് തിങ്സ് ലഭിക്കുക. അങ്ങനെ തിങ്സ് ലഭിക്കുന്ന ഒരു ആർട്ടിനെ പറയുന്ന പേരാണ് എന്ത്? മാനേജ്മെന്റ്. ഇത് മേരി പാർക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ഒരു ഡെഫിനേഷനാണ്. ഈസി ക്വസ്റ്റ്യൻ ആണ്, ഈസിയാണ് പഠിക്കാൻ. മാനേജ്മെന്റ് ഈസ് എൻ ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതേഴ്സ് ആണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ട് അതിന്റെ ഡെഫിനിഷൻ വരുന്നത്. ഇനി നമുക്ക് അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സിലേക്ക് കടക്കാം. നമുക്കറിയാം മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാനേജേഴ്സ് എല്ലാം കൂടി ഒരു ഓർഗനൈസേഷനിൽ ഇരുന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ കമ്പനിയോ അല്ലെങ്കിൽ ഷോപ്പോ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളോ അല്ലെങ്കിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, ഓർഗനൈസേഷൻ ആയിക്കോട്ടെ, ആ ഓർഗനൈസേഷന് വേണ്ടിയിട്ട് നല്ലൊരു ആക്ടിവിറ്റി കാഴ്ചവെക്കാൻ, അല്ലെങ്കിൽ നല്ലൊരു പ്രൊഡക്ഷൻ ആണെങ്കിൽ പ്രൊഡക്ഷൻ നല്ല റിസൾട്ട് വരാൻ, അതിന് വേണ്ടിയിട്ട് മാനേജേഴ്സ് എല്ലാം കൂടി ഇരുന്നിട്ട് തീരുമാനമെടുക്കുന്നു, പോളിസീസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നു, എല്ലാ ഡിസിഷൻസും എടുക്കുന്നു. അതാണല്ലോ നമുക്കറിയണം മാനേജ്മെന്റ് അല്ലെങ്കിൽ മാനേജേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കുക, എന്തൊക്കെയായിരിക്കും അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ ഫീച്ചേഴ്സ്. ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് ചോദിച്ചാലും ഫീച്ചേഴ്സ് എന്ന് ചോദിച്ചാലും സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആലോചിക്കുക, മാനേജ്മെന്റ് എന്താണ്? ഇറ്റ്സ് എ ഗോൾ ഓറിയന്റഡ് അല്ലെ? മാനേജ്മെന്റ് എന്തിനാണ്? നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനങ്ങൾ എടുക്കുകയാണ്. അപ്പോൾ അതിന്റെ മെയിൻ ഫസ്റ്റ് ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്? ഇറ്റ്സ് എ ഗോൾ ഓറിയന്റഡ്. ഡിഫറെന്റ് ഓർഗനൈസേഷനെ നമുക്ക് ഡിഫറെന്റ് ഗോൾസ് ആണ് ഉണ്ടാവുക. അപ്പോൾ ഓരോന്നിനും ഓരോരോ ഗോൾസ് ആയിരിക്കും. അപ്പോൾ ഓരോ ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മാനേജ്മെന്റ് നമുക്കവിടെ വേണം. അപ്പോൾ അതിന്റെ ഫസ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് എന്താണ്? ഗോൾ ഓറിയന്റഡ്. ഓക്കെ, ഇങ്ങനെ നമ്മൾ ആലോചിച്ചെടുക്കുക എന്തൊക്കെയായിരിക്കും അതിന്റെ ഫീച്ചേഴ്സ്, മാനേജ്മെന്റ് എന്താണ്. അപ്പൊ നമുക്കറിയണം മാനേജ്മെന്റ് നമ്മൾ തിങ്ക് ചെയ്യും. അപ്പൊ നമ്മൾ വലിയ ആൾക്കാരായിട്ടില്ല, നമുക്ക് ചെറിയൊരു ഐഡിയ ഉണ്ടാവും മാനേജ്മെന്റ് എന്താണ്, വാട്ട് യു മീൻ ബൈ മാനേജ്മെന്റ്, അല്ലെങ്കിൽ മാനേജ്മെന്റ് ഓഫ് എൻ ഓർഗനൈസേഷൻ ഒക്കെ നമുക്ക് ചിന്തിക്കുമ്പോൾ ചെറിയൊരു ഐഡിയ ഉണ്ടാവും. അപ്പൊ എന്താണ് ആ ഐഡിയയിൽ നിന്ന് തന്നെ നമുക്ക് എല്ലാം ഉണ്ടാക്കി എഴുതാൻ പറ്റും. അത് തന്നെയാണ് ബിസിനസ് സ്റ്റഡി പഠിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം. നമ്മൾ എന്താണോ പഠിക്കുന്നത് അത് നമ്മളായി ചിന്തിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് മനസ്സിലായി ഗോൾ ഓറിയന്റഡ് ആണ്. കാരണം മാനേജ്മെന്റിൽ മെയിൻ ആയിട്ട് ചെയ്യുന്നത് എന്താണ്? ഗോൾസിന് അച്ചീവ് ചെയ്യാനുള്ള പോളിസീസും അതുപോലെ തന്നെ ഡിസിഷൻസും ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യുക, നടപ്പിലാക്കുക, അതൊക്കെയാണ് മാനേജ്മെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ഗോൾ ഓറിയന്റഡ് ആണ്. പിന്നെ നോക്കുക പെർവേസീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾ ഓവർ ദ വേൾഡ് എന്നാണ് അർത്ഥം. ഓൾ ഓവർ ദ വേൾഡ് എന്ന് പറയുമ്പോൾ എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുകയാണ് അല്ലെ? നമുക്കറിയാം ഇന്ത്യയിൽ മാത്രമാണോ മാനേജ്മെന്റ് ഉള്ളത്? അല്ല, ഓൾ ഓവർ ദ വേൾഡ്. ചിലപ്പോൾ UK USA അങ്ങനെ എവിടെയൊക്കെ ഷോപ്പുകൾ ഉണ്ടോ അല്ലെങ്കിൽ എവിടെയൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടോ, അതിനിപ്പോൾ എക്കണോമിക് ആണോ സോഷ്യൽ
സോഷ്യലാണോ പൊളിറ്റിക്കാണോ എന്നുള്ളൊരു വ്യത്യാസവും ഇല്ല. കാരണം എല്ലാ സ്ഥലത്തും എല്ലാ മേഖലയിലും എന്ത് വേണം, മാനേജ്മെന്റ് വേണം. ഓക്കെ, ഇപ്പൊ നമ്മൾ കമ്പനിയിൽ പ്രൊഡക്ഷൻ നടത്താൻ വേണ്ടി മാത്രമല്ല മാനേജ്മെന്റ് ആവശ്യമുള്ളത്. സ്കൂളിൽ മാനേജ്മെന്റ് ഇല്ലേ, മാനേജ്മെന്റിലെല്ലാം തീരുമാനിക്കുന്നത്. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഇല്ലേ, ഹോസ്പിറ്റൽ നടത്തിക്കൊണ്ട് പോകുന്നത് ആരാണ്, മാനേജ്മെന്റ് ആണ്. നമ്മൾ കാണുമ്പോൾ ഡോക്ടേഴ്സും നഴ്സുമാരുള്ള അവിടെ മാനേജ്മെന്റ് ഉണ്ട്. അങ്ങനെ ഇന്നത് അല്ലെങ്കിൽ ഇന്ന കാരണമായിട്ട് ഒരു വേർതിരിവില്ല. പെർവേസീവ് ആണ്, എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുകയാണ് ഏതൊരു ടേം, ഈ മാനേജ്മെന്റ് പറഞ്ഞ വേർഡ്. അപ്പൊ ഈ മാനേജ്മെന്റ് വേറൊരു പ്രത്യേകത എന്താണ്, ഇറ്റ്സ് പെർവേസീവ്. ഓക്കെ, പിന്നീടാണ് മൾട്ടി ഡയമെൻഷണൽ. മൾട്ടി ഡയമെൻഷൻ എന്ന് പറയുമ്പോൾ മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു കോംപ്ലക്സ് ആക്ടിവിറ്റി ആണ്. അവിടെ 3 ഡയമെൻഷൻസ് നമുക്ക് പറയുന്നുണ്ട്. മാനേജ്മെന്റ് ഓഫ് വർക്ക്, മാനേജ്മെന്റ് ഓഫ് പീപ്പിൾ, മാനേജ്മെന്റ് ഓഫ് ഓപ്പറേഷൻ. ഒരു മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ വർക്കിനെ മാത്രം മാനേജ്മെന്റ് ചെയ്താൽ പോരാ. ആ മാനേജ്മെന്റിൽ നമുക്ക് എംപ്ലോയീസ് ഉണ്ടാവും, കുറേ പീപ്പിൾസ് ഉണ്ടാവും. അപ്പോൾ പീപ്പിൾസിനെ മാനേജ് ചെയ്യണം, അവർ നടത്തുന്ന ഓപ്പറേഷൻസിനെ മാനേജ് ചെയ്യണം, ഓരോരോ വർക്കിനെ മാനേജ് ചെയ്യണം. അപ്പോൾ ഇറ്റ്സ് എ മൾട്ടി ഡയമെൻഷണൽ ആക്ടിവിറ്റി, എ കോംപ്ലക്സ് ആക്ടിവിറ്റി. ഓക്കെ, അപ്പോൾ മാനേജ്മെന്റ് വേറൊരു ഫീച്ചർ എന്താണ്, മൾട്ടി ഡയമെൻഷണൽ ആണ്. പിന്നെ നമ്മൾ നോക്കിയ കണ്ടിന്യൂസ് പ്രോസസ്സാണ് അല്ലേ. ഇപ്പൊ നമുക്ക് കൊല്ലം മാനേജ് ചെയ്യണം. ഇപ്പൊ ഈ ഒരു കൊല്ലം നടത്തിയ മാനേജ്മെന്റ് ആവില്ല, നെക്സ്റ്റ് ഇയറിൽ നമ്മൾ അതിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരുത്തും. കമ്പനിയുടെ റിസൾട്ടിനനുസരിച്ച് അല്ലെങ്കിൽ ഒരു സ്കൂളിന്റെ പ്രവർത്തനത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, അതിന് മാറ്റങ്ങൾ വരുത്തും. അപ്പൊ ഇതെന്താണ്, ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്, അല്ലാണ്ട് ഒരു സ്ഥലത്തെത്തി അവിടെ സ്റ്റോപ്പ് ആവണില്ല. ഇപ്പൊ നമ്മൾ മാനേജ്മെന്റ് തീരുമാനിച്ചു, ഇന്ന തീരുമാനത്തിലൂടെ നമുക്ക് പ്രൊഡക്ഷൻ നടത്താം, അപ്പൊ നമുക്ക് ഒരുപാട് റിസൾട്ട് കിട്ടി അവിടെ നിൽക്കുമോ, ഇല്ല, അവിടെ ഡസൻറ്റ് സ്റ്റോപ്പ് ഇറ്റ്, അവിടെ സ്റ്റോപ്പ് ആവണില്ല. അവിടെ നമ്മൾ പിന്നെ അടുത്ത വർക്ക് ഒന്നും കൂടി ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി കൂടുകയാണ്. ഓക്കെ, അപ്പൊ ഒന്നും കൂടി നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്ന പ്രവൃത്തിയാണ് എന്ത്, മാനേജ്മെന്റ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണ് ഇറ്റ്സ് ഗ്രൂപ്പ് ആക്ടിവിറ്റി. മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരൊറ്റ ആളാണോ അവിടെ തീരുമാനം എടുക്കുന്നത്, അല്ല, ഇറ്റ്സ് എ ടീം വർക്കാണ്. മാനേജ്മെന്റിൽ കുറെ ആൾക്കാരുണ്ടാവും, സൂപ്പർവൈസേഴ്സ് ഉണ്ടാവും, മാനേജിംഗ് ഡയറക്ടേഴ്സ് ഉണ്ടാവും, എംപ്ലോയീസ് വേണം. ചെറിയ ജോലി ചെയ്യണ എംപ്ലോയീസ് തൊട്ടിട്ട് വലിയ തീരുമാനങ്ങൾ എടുക്കണം മാനേജിംഗ് ഡയറക്ടേഴ്സ്, ചീഫ് എക്സിക്യൂട്ടീവ്സ് വരെ ഇവിടെ വേണം, മാനേജ്മെന്റ് വേണം. ഓക്കെ, അതുകൊണ്ട് തന്നെ മാനേജ്മെന്റ് എന്താണ്, ഗ്രൂപ്പ് ആക്ടിവിറ്റി ആണ്. മനസ്സിലായല്ലോ. നെക്സ്റ്റ് ആണ് ഡൈനാമിക് ആണ്. ഡൈനാമിക് എന്ന് പറയുമ്പോൾ ഇറ്റ്സ് ഹെൽപ്പ് ടു ദ ചേഞ്ചസ് ആൻഡ് ഇന്നോവേഷൻ. അതായത് മാനേജ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ കൊല്ലം നമ്മൾ ചേഞ്ച് ആവണം. ചിലപ്പോൾ കുറേ കൊല്ലം മുന്നേ നമ്മൾ അഡോപ്റ്റ് ചെയ്ത ഇംപ്ലിമെന്റ് ചെയ്ത പോളിസീസ് ഒന്നും നമുക്കൊരു 10 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതേപോലെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, ഓരോ ഇന്നോവേഷൻസും ഓരോരോ മാറ്റങ്ങൾ സൊസൈറ്റിയിൽ ഉണ്ടാവും. അപ്പൊ ആ മാറ്റങ്ങൾക്കൊക്കെ ആര് വഴങ്ങി കൊടുക്കണം, നമ്മൾ മാനേജ്മെന്റ് എന്ന് പറഞ്ഞൊരു ആക്ടിവിറ്റി അവിടെ വഴങ്ങി കൊടുത്തേ പറ്റും. അത് ഡൈനാമിക് ആണ്, സ്റ്റാറ്റിക് അല്ല. ഇറ്റ്സ് സെൽഫ് ടു ദ ചേഞ്ചസ് ആൻഡ് ഇന്നോവേഷൻ. ഓക്കെ, നെക്സ്റ്റ് ആണ് ഇൻടാഞ്ചിബിൾ ഫോഴ്സ്. ഈ മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു വേർഡ് അല്ലെങ്കിൽ മാനേജ്മെന്റ് പറയുന്ന വാക്കിനെ നമുക്ക് ടച്ച് ചെയ്യാനോ ടേസ്റ്റ് ചെയ്യാനോ എന്തെങ്കിലും പറ്റുമോ, ഇല്ല. ഇറ്റ്സ് എൻ ഇൻടാഞ്ചിബിൾ ഫോഴ്സ് ആണ്. പക്ഷെ നമ്മൾ അവിടെ ഒരു അൺവിസിബിൾ ഹാൻഡ് പ്രവർത്തിക്കുന്നുണ്ട് നമുക്കറിയാം. കാരണം അതിന്റെ റിസൾട്ട് മാനേജ്മെന്റ് നല്ല മാനേജ്മെന്റ് ആണോ ബാഡ് മാനേജ്മെന്റ് ആണോ എന്നൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ നല്ല മാനേജ്മെന്റ് ആണെങ്കിൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, അതിന്റെ റിസൾട്ട് അനുസരിച്ചിട്ട്. ഏതോ ഒരു അൺസീൻ ഫോഴ്സ് ആണ്, കുറെ ആൾക്കാരെല്ലാം കൂടി തീരുമാനങ്ങൾ എടുക്കണു നടക്കണു, പക്ഷെ എന്നാലും അവിടെ എന്തോ ഒരു മാനേജ്മെന്റ് എന്ന് പറഞ്ഞൊരു വേർഡ് ഉണ്ട്, അതിന് നമുക്ക് കാണാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഇത് ഇൻടാഞ്ചിബിൾ ഫോഴ്സ് ആണ്. അത് നമുക്ക് എങ്ങനെ അറിയാം, ഇറ്റ്സ് പ്രസൻസ് ഈസ് വിഷ്വലൈസ്ഡ് ത്രൂ റിസൾട്ട് ആണ്. അതിന്റെ പ്രസൻസ് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുള്ളൂ, നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്ത പോളിസീസും ഡിസിഷൻസിന്റെ ഒക്കെ റിസൾട്ട് എന്തായിരിക്കും, അതിലൂടെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മാനേജ്മെന്റ് എന്താന്ന് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, മാനേജ്മെന്റ് ഫീച്ചേഴ്സ് എന്താണ്, ഏത് ഓർഡറിലും നിങ്ങൾക്ക് എഴുതുക, ഈ ഓർഡറിൽ തന്നെ എഴുതണമെന്നൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ തിങ്ക് ചെയ്യുക, ഗോൾ ഓറിയന്റഡ് ആണ്, ഗ്രൂപ്പ് ആക്ടിവിറ്റി ആണ്, ഡൈനാമിക് ആണ്, ഇൻടാഞ്ചിബിൾ ഫോഴ്സ് ആണ്. പിന്നെ നമ്മൾ എന്താ പറയാ, ഇത് എന്താ പറയാ, ടീം വർക്ക് ഉണ്ട്. അപ്പൊ അങ്ങനെ എല്ലാതും പെർവേസീവ് ആണ്, മൾട്ടി ഡയമെൻഷൻ ആണ്, കണ്ടിന്യൂസ് പ്രോസസ് ആണ്. ഇതെല്ലാം എന്താണ്, ഫീച്ചേഴ്സ് ഓർ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഓക്കെ, ഇനി നമുക്ക് ഒബ്ജക്റ്റീവ്സിലേക്ക് പോകാം. ഒബ്ജക്റ്റീവ്സ് നമുക്ക് ജസ്റ്റ് തിങ്ക് ചെയ്താൽ മതി. ഒബ്ജക്റ്റീവ്സ് ഓഫ് എ മാനേജ്മെന്റ് നമ്മൾ 3 ടൈപ്പ് ഉണ്ട് ഒബ്ജക്റ്റീവ്സ്. ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ് ഉണ്ട്, സോഷ്യൽ ഒബ്ജക്റ്റീവ്സ് ഉണ്ട്, അതുപോലെ തന്നെ പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. അപ്പൊ ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ് നമുക്ക് ആലോചിച്ച് നോക്കിയൊക്കെ, എന്താണ് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ്, നമുക്ക് സർവൈവ് ചെയ്യാൻ, ഓർഗനൈസേഷന് സർവൈവ് ചെയ്യാൻ, ഗ്രോത്ത് ഉണ്ടാവാൻ, പ്രോഫിറ്റ് ഉണ്ടാവാനൊക്കെ എന്ത് വേണം, ഇവിടെ
മാനേജ്മെന്റ് എന്ന് പറഞ്ഞ ഒരു ആക്ടിവിറ്റി വേണം. മാനേജ് ചെയ്യാണ്ട് ഒരിക്കലും നമ്മൾ ഓർഗനൈസേഷൻ ഗ്രോത്തിലേക്ക് പോവില്ല, പ്രോഫിറ്റ് അച്ചീവ് ചെയ്യില്ല, സർവൈവ് ചെയ്യില്ല, പെട്ടെന്ന് ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വരും. ഓക്കെ, അതാണ് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സിൽ 3 ടേം വരുന്നത്. പിന്നെ സോഷ്യൽ ഒബ്ജക്റ്റീവ്സ് എന്താ? നമുക്ക് സൊസൈറ്റിക്ക് വേണ്ടി കുറെ ഗുണങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ മാനേജ്മെന്റ് എന്ത് ചെയ്യണം? തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സൊസൈറ്റിയുടെ ഒബ്ജക്റ്റീവ്സ് കൂടി നോക്കണം. എന്തൊക്കെ? എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ഉള്ള പ്രൊഡക്ഷൻസ് ആണോ, അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ സൊസൈറ്റിക്ക് കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എമ്യൂണിറ്റീസ് ലൈക്ക് സ്കൂൾസ്, ഹോസ്പിറ്റൽ, ഇതൊക്കെ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെ അച്ചീവ് ചെയ്യേണ്ടത് ആരാണ്? മാനേജ്മെന്റ് ചെയ്യുന്നതോടുകൂടി ഈ സോഷ്യൽ ഒബ്ജക്റ്റീവ്സ് നമ്മൾ അച്ചീവ് ചെയ്യുന്നുണ്ട്. പിന്നെ പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ് എന്താ? നമുക്ക് അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും പേഴ്സണൽ ഗോൾസ് ഉണ്ടാവും. അതല്ല ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യുമ്പോൾ മാനേജ്മെന്റിലൂടെ നമ്മളെല്ലാം വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ക്യാഷ് കിട്ടും. അപ്പം നമ്മുടെ പേഴ്സണൽ ഗോൾസ് ഒക്കെ നമുക്ക് അവിടെ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒബ്ജക്റ്റീവ്സ് നമുക്ക് ഉണ്ടാക്കിയത് ഈസി അല്ലേ? ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ്സ് ഉണ്ട്, സോഷ്യൽ ഒബ്ജക്റ്റീവ്സ് ഉണ്ട്, പിന്നെ നമുക്ക് ഇൻഡിവിജ്വൽ ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെന്റ്, ചെറിയൊരു ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെന്റ് ഫോക്കസ് ഏരിയയിലില്ല, എന്നാലും നമുക്ക് ഉണ്ടാക്കി എഴുതാൻ പറ്റും. ഇതിന്റെ സെയിം സാധനങ്ങളിൽ നമുക്ക് മെയിൻ ആയിട്ട് വരിക എന്തുട്ടാ? അച്ചീവ് ഗോൾസ്, ഇൻക്രീസ് എഫിഷ്യൻസി, പേഴ്സണൽ ഗോൾസ്, സൊസൈറ്റിയുടെ ഡെവലപ്മെന്റ്, സർവൈവൽ ആൻഡ് ഗ്രോത്ത്, ഇതൊക്കെ തന്നെയാണ് ഇമ്പോർട്ടൻസ്. ഓക്കെ, അപ്പൊ മാനേജ്മെന്റ് എന്താണെന്ന് നമുക്ക് അറിയണ രീതിയിലൊന്ന് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ മാനേജ്മെന്റിന്റെ എല്ലാ ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ ഒബ്ജക്റ്റീവ്സ് ആയിക്കോട്ടെ, ഫീച്ചേഴ്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് ആയിക്കോട്ടെ, ഒക്കെ നമുക്ക് തന്നെ സ്വയം ഉണ്ടാക്കി എഴുതാം. ഓക്കെ, അതാണ് ബിസിനസ് സ്റ്റഡീസ്. ഓക്കെ, ഇനിയാണ് നെക്സ്റ്റ് ആണ് ലെവൽസ് ഓഫ് മാനേജ്മെന്റ്. നമുക്ക് മാനേജ്മെന്റിനെ പറ്റിയിട്ട് അറിയാല്ലേ? മാനേജ്മെന്റ് എന്താന്ന് ഇപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടി. പക്ഷേ നമ്മൾ പറയാണ്, ബിസിനസ്സിൽ നമ്മൾ പറയാണ് ഒരു മാനേജ്മെന്റിന് 3 ലെവലുകളുണ്ട്. നമ്മൾ അതിനെ ഒരു പിരമിഡ് ഷേപ്പിൽ നമ്മൾ എഴുതിയിട്ട് അതിനെ 3 ലെവലുകളായിട്ട് തിരിക്കുകയാണ്. ഓക്കെ, 3 ലെവൽ എന്ന് പറയുമ്പോൾ ഏറ്റവും ഹയസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് നമ്മൾ ടോപ്പ് ലെവൽ എന്ന് പറയും. ടോപ്പ് ലെവൽ, ദെൻ നെക്സ്റ്റ് മിഡിൽ ലെവൽ, ദെൻ നെക്സ്റ്റ് ലോവർ ലെവൽ. ഓക്കെ, അപ്പൊ എന്താണ് ടോപ്പ് ലെവൽ, എന്താണ് ലോവർ ലെവൽ, എന്താണ് മിഡിൽ ലെവൽ എന്ന് നമ്മൾ പറയും. ഇതാണ് ഇതിന്റെ ഓർഡർ കേട്ടോ. ടോപ്പിൽ നിന്നും ബോട്ടം, ടോപ്പ് ടു ബോട്ടത്തിലേക്ക് നമ്മളിങ്ങനെ എഴുതി വരുമ്പോൾ ടോപ്പ്, മിഡിൽ, ലോവർ. ഒരിക്കലും ഇവിടെ ടോപ്പ്, മിഡിൽ, ലോവറിന് എഴുതാനോ അല്ലെങ്കിൽ ഇത് ഓർഡർ തെറ്റിട്ട് എഴുതാനോ പാടില്ല. കാരണം ലോവർ ലെവൽ ഇവിടെ എഴുതാൻ പാടില്ല, ടോപ്പ് ലെവൽ ഇവിടെ ഒന്നും എഴുതാൻ പാടില്ല. ഓക്കെ, ഇതാണ് അതിന്റെ ഓർഡർ. ഒരു മാനേജ്മെന്റിന് 3 ലെവൽസ് ഉണ്ട്: ടോപ്പ്, മിഡിൽ ആൻഡ് ലോവർ. ടോപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിങ്ക് ചെയ്യുക എന്താണ്? ടോപ്പ് എന്ന് പറയുമ്പോൾ ദ ടോപ്പ് ഓഫ് ദ കമ്പനിയാണ്. ടോപ്പ് ഓഫ് ദ കമ്പനി എന്ന് പറയുമ്പോൾ കമ്പനിയിലെ ടോപ്പേഴ്സ്, ഏറ്റവും ടോപ്പിലിരുന്ന് നമുക്ക് വർക്ക് ചെയ്യാനൊക്കെ ഇങ്ങനെ ഡിസിഷൻസ് ഒക്കെ തരുന്ന ആൾക്കാർ. അപ്പൊ നമ്മൾ ജസ്റ്റ് തിങ്കിക്കുക ആരൊക്കെ ആയിരിക്കും? മാനേജേഴ്സ് ഉണ്ടായിരിക്കും, മാനേജിങ് ഡയറക്ടർ, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, അതുപോലെ തന്നെ പ്രസിഡന്റ്, ചീഫ് എക്സിക്യൂട്ടീവ്സ്, ഹെഡ് ഓഫ് ദ ഓർഗനൈസേഷൻ, ഓണേഴ്സ് ഒക്കെ പെടും അല്ലേ? അത് അവരാണ് ടോപ്പ് ലെവൽ. അവരായിരിക്കും നമുക്ക് ബാക്കിയുള്ളവർക്കൊക്കെ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത് ആരായിരിക്കും? ടോപ്പ് ലെവൽ. അവരെന്താ ചെയ്യണ? ലേ ഡൗൺ പോളിസി, ഡയറക്ഷൻ ടു ദ ഓർഗനൈസേഷൻ ആസ് എ ഹോൾ, കോർഡിനേറ്റ് ആൻഡ് കൺട്രോൾ ഓൾ ആക്ടിവിറ്റീസ് ഓഫ് ദി ഓർഗനൈസേഷൻ. അതാണ് അവരുടെ മെയിൻ കാര്യങ്ങൾ. ഓക്കെ, ടോപ്പ് ലെവൽ നിങ്ങൾ ആലോചിച്ചാൽ മതി. ഒരു മാനേജ്മെന്റിൽ നമ്മൾ സ്കൂൾ തന്നെ ചിന്തിച്ചോ? സ്കൂളിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും ടോപ്പിലെ മാനേജ്മെന്റ് ആണ്. ആ മാനേജ്മെന്റ് എന്തൊക്കെ ചെയ്യുന്നുണ്ടാവും? അവിടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും എല്ലാവരും വരും, ഹെഡ് ഓഫീസേഴ്സും ഒക്കെ വരും. അവരെല്ലാവരും പോളിസീസ് ലേ ഡൗൺ ചെയ്യും, ഡയറക്റ്റ് ചെയ്യും, കൺട്രോൾ ചെയ്യും, കോർഡിനേറ്റ് ചെയ്യും അല്ലേ? ഇനി നോക്കാം, മിഡിൽ ലെവലാണ് നെക്സ്റ്റ് വരും. മിഡിൽ ലെവൽ എന്ന് വെച്ചാൽ ഈ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ തൊട്ട് താഴെ വരുന്ന അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ്, ഓരോ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും. ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ്, മാനേജേഴ്സ്, സെയിൽസ് മാനേജേഴ്സ്, മാർക്കറ്റിംഗ് മാനേജേഴ്സ്, അങ്ങനെ ഒരുപാട് മാനേജർമാർ വരുന്നതാണ് മിഡിൽ ലെവൽ. ഇവരെന്താ ചെയ്യുന്നുണ്ടാവുക? ഇവര് ടോപ്പ് ലെവൽ മാനേജേഴ്സ് തന്ന പോളിസീസ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യും. ഓക്കെ, ഡയറക്ഷൻ ടു ദ വർക്കേഴ്സ്, ഇവരെ താഴെ വരുന്ന വർക്കേഴ്സിന് ഡയറക്ഷൻസ് കൊടുക്കും. പിന്നെ ഡിപ്പാർട്ട്മെന്റ് ഡിസിഷൻ, ഇവരുടെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ തീരുമാനങ്ങളൊക്കെ ആരെടുക്കുക? ഈ മിഡിൽ ലെവലിലുള്ള മാനേജേഴ്സ് തന്നെയാണ് എടുക്കുക. ഓക്കെ, പിന്നാണ് ലോവർ ലെവൽ. ലോവർ ലെവൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി താഴെയുള്ള മാനേജ്മെന്റ് ആണ് ലെവല്. അവരാരൊക്കെ? ഓപ്പറേറ്റിംഗ് മാനേജേഴ്സ്, ഫോർമാന്, സൂപ്പർവൈസേഴ്സ്, സെയിൽസ് ഓഫീസേഴ്സ്, അവർ വരും. അവരെന്ത് ചെയ്യുക? ഡേ ടു ഡേ വർക്ക് കൺട്രോൾ ചെയ്യുക, മെറ്റീരിയൽസ് ഒക്കെ അറേഞ്ച് ചെയ്യുക, മെഷീൻസ്, റോ മെറ്റീരിയൽസ് ഒക്കെ അറേഞ്ച് ചെയ്യുക. പിന്നെ റിപ്പോർട്ടുകൾ അപ്പം നടക്കണ ഓരോരോ ആക്ടിവിറ്റീസിന്റെ റിപ്പോർട്ടുകൾ മിഡിൽ ലെവലിലേക്ക് കൊടുക്കുക. ഇതിൽ മിഡിൽ ലെവൽ മാനേജേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മൾ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് മാനേജർ, അവരാണ് ടോപ്പ് ലെവലുകൾക്കും ലോവർ ലെവൽക്കും ഇടയിലുള്ള ഇന്റർമീഡിയറി എന്ന് പറയുന്നത് അല്ലെ? ലോവർ ലെവലിലെ വർക്കേഴ്സിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നാൽ അവരത് എവിടെ കൊണ്ടുപോയി പറഞ്ഞു കൊടുക്കും?
ടോപ്പ് ലെവലിലെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ പറഞ്ഞു കൊടുക്കും. അവരെ ടോപ്പ് ലെവലിലെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എടുക്കണം ഇംപ്ലിമെന്റ് ചെയ്യണ കാര്യങ്ങളൊക്കെ ആർക്ക് കൊടുക്കും? ലോവർ ലെവലിൽ കൊടുക്കും. അപ്പൊ അവിടുത്തെ ഒരു ഇന്റർമീഡിയറി മിഡിൽ ലെവലിലത്തെ മാനേജേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ ഇതിനെയാണ് നമ്മൾ ലെവൽസ് ഓഫ് മാനേജ്മെന്റ്, ടോപ്പ് ലെവൽ, മിഡിൽ ലെവൽ ആൻഡ് ലോവർ ലെവൽ. ഓക്കെ, അപ്പൊ നമ്മൾ ലെവൽസ് കഴിഞ്ഞു. ഇനിയാണ് ഞാൻ പറഞ്ഞൊരു പോർഷൻ ആണ് ഇത്. ജസ്റ്റ് ചാപ്റ്ററിൽ അറിയാനുള്ളൂ. പിന്നീട് ഇത് വൈഡ് ആയിട്ട് നമ്മൾ ഈ ബുക്ക് കംപ്ലീറ്റ് ഒരു ചാപ്റ്ററുകളായിട്ട് പഠിക്കേണ്ടത് ഓരോരോ ഫങ്ഷൻസ് ആണ്. അപ്പൊ ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ് ആണ് അടുത്ത ടോപ്പിക്. നമ്മളിപ്പോ ഇന്നത്തെ ചാപ്റ്ററിൽ, ഇന്നത്തെ പാർട്ടിലെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ഒരുവിധ എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി 2 പോർഷനാണ് നമ്മൾ എടുക്കാനുള്ളത്, കോർഡിനേഷനും അതുപോലെ നേച്ചർ ഓഫ് മാനേജ്മെന്റ്. അത് രണ്ടും നമ്മൾ അടുത്ത പാർട്ടായിട്ടാണ് എടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അത് രണ്ടും നന്നായി നമുക്ക് മനസ്സിലായി ശരിക്കും പഠിക്കേണ്ട കാര്യങ്ങളാണ്. നേച്ചർ ഓഫ് മാനേജ്മെന്റ് അത് മസ്റ്റായിട്ട് എക്സാമിന് വരേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനൊരു പാർട്ടായിട്ട് തന്നെ തിരിച്ചത്. അപ്പൊ ഈ ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? മാനേജ്മെന്റ് ചെയ്യുന്ന ഫങ്ഷൻസ്. അതിൽ ഫസ്റ്റ് വൺ ആണ് പ്ലാനിങ്, ഒരു പ്ലാൻ ചെയ്യുന്നു. പിന്നീട് ഓർഗനൈസ് ചെയ്യുന്നു. ദെൻ സ്റ്റാഫിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? എംപ്ലോയീസിനൊക്കെ അറേഞ്ച് ചെയ്യുന്നു. ഡയറക്റ്റിംഗ്, സ്റ്റാഫിങ് കഴിഞ്ഞാൽ ഡയറക്റ്റിംഗ്. ദെൻ ഫൈനലി കൺട്രോളിങ്. ഇതാണ് ഇതിന്റെ ഓർഡർ. ഈ കൺട്രോളിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും ഇവർ എങ്ങനെ തന്നെയാണ് പോകുന്നത്? പ്ലാനിങ്. ഒരിക്കലും ഈ മാനേജ്മെന്റ് എന്താണ്? നമ്മൾ പറഞ്ഞു നേരത്തെ, മാനേജ്മെന്റ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്. ഇറ്റ്സ് ഡസൻ സ്റ്റോപ്പ് എനിവേർ. നമ്മളിത് എവിടെയും എന്ത് ചെയ്യണില്ല? നിർത്തുന്നില്ല. അതിനൊരൊറ്റ ഉദാഹരണമാണ് ഫങ്ഷൻസ്. നോക്കിയാൽ മതി. പ്ലാൻ ചെയ്തു, ഓർഗനൈസ് ചെയ്തു, സ്റ്റാഫിംഗ്, ഡയറക്റ്റിംഗ്, കൺട്രോളിങ്, അഗെയിൻ പ്ലാനിങ്. ഓക്കെ, അഗെയിൻ പ്ലാനിങ്, അഗെയിൻ ഓർഗനൈസിങ്, അഗെയിൻ സ്റ്റാഫിംഗ്, അഗെയിൻ കൺട്രോളിങ്, ഡയറക്ട്. ഈ ഓർഡർ നമ്മൾ തെറ്റാനേ പാടില്ല. ഇതാണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പ്ലാനിങ് ആണ്. ഓർഗനൈസിങ്, സ്റ്റാഫിംഗ്, ഡയറക്റ്റിംഗ്, കൺട്രോളിങ്, ദെൻ നെക്സ്റ്റ് സ്റ്റാർട്ട് ടു പ്ലാനിങ്. ഓക്കെ, ഇതാണ് ഫങ്ഷൻസ്. ഈ പ്ലാനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയാണോ, വേർ വി വാണ്ട് ടു ഗോ, നമ്മൾ എവിടെയാണോ നമുക്ക് എവിടേക്കാണ് എത്തേണ്ടത് അത് പ്ലാൻ ചെയ്യുന്നു മാനേജ്മെന്റ്. ദെൻ ഓർഗനൈസ് ചെയ്യുന്നു. അതിനാവശ്യമായുള്ള വർക്കേഴ്സ് വേണോ, അല്ലെങ്കിൽ എന്തൊക്കെ വേണം എന്നുള്ളത് ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞ് അവർ സ്റ്റാഫിങ് ചെയ്യുന്നു. അതായത് എത്ര വർക്കേഴ്സ് വേണം, ഏതൊക്കെ എംപ്ലോയീസ്, ആരൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം, റിക്രൂട്ട് ചെയ്യുക, ആൾക്കാരെ സ്റ്റാഫ് ചെയ്യുക. ഡയറക്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റാഫ് ചെയ്തതിനൊക്കെ അവർക്ക് ഡയറക്ഷൻസ് കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കുക. പിന്നെ ഫൈനലി എന്താ? കൺട്രോളിങ്. ഓൾ ഓവർ കൺട്രോൾ ചെയ്യണം അവർ ചെയ്യണത്. എല്ലാ ആക്ടിവിറ്റീസും കൺട്രോൾ ചെയ്ത് സ്മൂത്ത് ആയി നടക്കണില്ലേ ഫങ്ഷൻസ് ഒക്കെ നോക്കുക. പിന്നെ എന്താണ്? പിന്നെ ഇതേപോലെ നെക്സ്റ്റ് പ്ലാനിങ് എന്ന് വെച്ചാൽ ഇനി നമ്മൾ എന്തൊക്കെ ഒന്നും കൂടി ഇമ്പ്രൂവ്മെന്റ് നടത്തണം, ഇപ്പോഴത്തെ റിസൾട്ട് എന്താണെന്നൊക്കെ നമ്മൾ നോക്കുക. അപ്പൊ ഇതാണ് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഈ ചാപ്റ്ററിലെ വാട്ട് യു മീൻ ബൈ മാനേജ്മെന്റ് എന്ന് പഠിച്ചു. മാനേജ്മെന്റ് എന്താണ്, അതിന്റെ ഫീച്ചേഴ്സ്, അതിന്റെ ഒബ്ജക്റ്റീവ്സ്, ഇമ്പോർട്ടൻസ്, ലെവൽസ്, ഫങ്ഷൻസ്, ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. ഇമ്പോർട്ടൻസും ഒബ്ജക്റ്റീവ്സും ഫീച്ചേഴ്സും അതിന്റെ ഡെഫിനിഷനും. ഇറ്റ്സ് എൻ ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതേഴ്സ്. ഓക്കെ, ഇനി നെക്സ്റ്റ് പാർട്ടിൽ നമ്മൾ ഇതിന്റെ ബാക്കി, ഇത് ഫസ്റ്റ് ചാപ്റ്ററിന്റെ ഫസ്റ്റ് പാർട്ടാണ്. നമ്മൾ അടുത്ത പാർട്ടിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് ഈ ഫോക്കസ് ഏരിയയിലെ 2 കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടില്ല. നേച്ചർ ഓഫ് മാനേജ്മെന്റും കോർഡിനേഷൻ. ഇത് നമ്മൾ പാർട്ട് 2 എടുക്കും. കാരണം നേച്ചർ ഓഫ് മാനേജ്മെന്റ് കുറച്ചധികം വൈഡായിട്ട് നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. ആർട്ട്, സയൻസ്, പ്രൊഫഷൻ എന്നുള്ള രീതിയിൽ. അതുപോലെ കോർഡിനേഷനും അതിന്റെ ഇമ്പോർട്ടൻസും. ഇത് രണ്ടും നമ്മൾ അടുത്ത പാർട്ടിൽ ചെയ്യും. അപ്പോൾ ബിസിനസ് സ്റ്റഡി വീഡിയോ കാണുക, നന്നായി മനസ്സിലാക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യുക. ഓക്കെ.